guys, good morning. Start ആയി. Hello guys, good morning. നമ്മളെ വീട്ടിലുള്ള പഴയ ഒരു ചെയർ ഇതൊന്ന് പോയി തരിക കേട്ടാ. എന്തിനാണ് വീഡിയോയാണ്. ഹലോ ഹായ് ഗൈസ്. ഇവിടെ നോക്ക് ഈ ചെയർ കാണിക്കടാ. വീഡിയോ കഴിക്കുന്നത് മതി. വീട്ടിലുള്ള ഇങ്ങനത്തെ പഴയ ചെയറില്ലേ അത് നമ്മൾ റിപ്പയർ ചെയ്തിട്ട് വേറൊരു മോഡലാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് 3 ടൂൾസാണ്. ഒരു ഹാമർ, ഇതിൻ്റെ പേര് തന്നെ പുളി, ഒരു പ്ലക്കർ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് റിമൂവ് ചെയ്യണം. ഈ പ്ലൈവുഡ് ഇതിൽ റിമൂവ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുത്തേക്ക് പോവാം. അതിലെ ഇങ്ങനെ അടിച്ചോട്ട് വേണത് കറക്റ്റ് കാണിച്ചു. പിന്നെ എൻ്റെ മോന്തല്ല കാണിക്കേണ്ടി. കുറച്ച് കിട്ടിക്ക് ഫുൾ സെറ്റപ്പാണ്. ഓക്കെ. ഇനി നമുക്ക് ഇതിനുള്ള പഴയ ആണികൾ പറിച്ചെടുക്കാം. ഞാൻ അടുത്തുനിന്ന് കാണിച്ചെടുക്കടാ. സെറ്റാണ്. പഞ്ചറാവാനാ ഈ വെയിലേക്ക് എടുത്തിട്ട് സൈഡ് കിട്ടാളാണ് എന്ത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ ഈ വെയിലത്തെടുത്തിട്ടാ കേടാ കാരണം. പഴയ ആണികൾ ഫുള്ളെടുത്ത് കഴിയാൻ പോവാണ്. പിന്നെ ഇതുപോലത്തെ പീസുകൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ പീസുകൾ കണ്ടില്ലേ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഓരോ പീസ് ഇതിന് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ. ഓരോ പീസ് ആകുമ്പോൾ നമുക്ക് കറക്റ്റ് ഗ്യാപ്പ് കിട്ടൂല. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് 2 സൈഡിൽ ഫസ്റ്റ് പിടിപ്പിക്കാൻ പോവാണ്. കണ്ടില്ലേ, കാണുന്നില്ലേ? ഓക്കെ. അതില്ല അവിടെ കറക്റ്റ് ഗ്യാപ്പ് പിടിച്ചു കൊടുക്കും. ഇത് അതിലേക്ക് ചെയ്യണം. ഇങ്ങോട്ട് ഇറങ്ങണം. കണ്ടാ ഉള്ളു കയറ്റേ ഇവിടുത്തെ ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ. കൊടുത്തു. ആദ്യം നമ്മൾ ഡ്രിൽ ചെയ്തിട്ട് ഹോൾ ഇടണം, അല്ലെങ്കിൽ മരം പൊട്ടി പോകും. ഹോൾട്ടിനേഷൻ കൗണ്ടർ ചെയ്യാൻ പോകണം. ആ സ്ക്രൂയുടെ ടിപ്പ് കറക്റ്റ് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ 2 സൈഡിൽ നമ്മൾ പിടിപ്പിച്ചിട്ടാ. ഓക്കെ. ഇനി സെൻറ്ററിൽ നമ്മൾ ഓരോ കറക്റ്റ് ലെങ്ത്തിൽ ഓരോന്ന് വെച്ച് നോക്കിയിട്ട് നമുക്ക് ഓരോന്നോരോന്ന് പിടിപ്പിക്കാം. ഓക്കെ. ഇങ്ങനെ നമ്മൾ ഏകദേശം രീതിയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ. അപ്പോൾ അവസാനത്തെ പലക നമ്മൾ വെച്ച്. ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഷെയർ ആയിട്ടുള്ളത്. അപ്പോൾ ഗൈസ് നമ്മൾ രാവിലെ ഏകദേശം 10 മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ ഞങ്ങൾ 1 2 3 4 5 5 ഫുള്ള് ഫിനിഷാക്കി. പേപ്പർ പിടിക്കാൻ പോവാണ്. ഫുള്ള് പേപ്പർ പിടിച്ചിട്ട് ഇനിയും കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളിന്ന് പേപ്പറൊക്കെ പിടിച്ച് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ചെയർസും പേപ്പറൊക്കെ പിടിച്ച്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഈ ഗ്യാപ്പുകളൊക്കെ കണ്ടില്ലേ, ഇത് ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ, ഇതൊക്കെ നമുക്ക് ഫില്ല് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ളത് ഇത് കണ്ടോ, ബോഡി ഫില്ലർ. നമ്മൾ വണ്ടിക്കൊക്കെ യൂസ് ചെയ്യുന്ന ബോഡി ഫില്ലർ ആവശ്യമുണ്ട്, അതൊന്ന് വേണം. പിന്നെ ഹാർഡ്നർ അതിൻ്റെ കൂടെ തന്നെ വരുന്ന, പിന്നെ പുട്ടി ബ്ലേഡ്. ഇത് വെച്ചിട്ട് നമുക്ക് ആ ഗ്യാപ്പുകളൊക്കെ, ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. ബോഡി ഫില്ലർ മിക്സ് ചെയ്യാൻ പോവാണ്. ഇതിന് ചെയ്യേണ്ടത്, ഹാർഡ്നർ മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഹാർഡായി പോകും. അതുകൊണ്ട് കുറച്ച് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ഇങ്ങനെ എടുത്താൽ മതി. ആവശ്യമുള്ള എടുത്തിട്ട് അതിൽ ഹാർഡ്നർ മിക്സ് ചെയ്യാം. ക്ലോസ് ചെയ്യണം, കട്ടായി പോകും. ഇതാണ് ഹാർഡ്നർ. ഇത് കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇതൊന്നും വേണ്ട, അത് കൂടുതലാണ്. എന്നിട്ട് ബ്ലേഡ് എടുത്തിട്ട് ഇതാ നല്ലത്. മരത്തിൻ്റെ പെട്ടെന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നു. ഹാർഡ്നർ ലേശം കൂടിയിട്ടുണ്ട്, ഇത് പെട്ടെന്ന് ചെയ്യണം. കാപ്പി കളറാണ്, അതിന്റെ മേൽ കൂടെ പെയിന്റ് അടിച്ചാല് ബോഡി ഫില്ലർ ഇട്ടിട്ട് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പേപ്പർ പിടിക്കണം അതിൻ്റെ മേലെ. അത് എത്ര മതി. അപ്പോൾ നമ്മളിതിൻ്റെ വക്ക് ഇങ്ങനെ കാണിക്കും. ഇത് ഒരേ ലെവലിലല്ല, അപ്പോൾ നമുക്ക് ഒരേ ലെവലാക്കി എടുക്കണം. അത് നമ്മൾ ഗ്രൈൻഡിങ് മെഷീൻ വാങ്ങിയിട്ടുണ്ട്, ഇനി ഗ്രൈൻഡ് ചെയ്ത് കളയണത്. ഇപ്പോൾ ഏകദേശം ഒരേ ലെവലിൽ വന്ന് നമ്മൾ ഗ്രൈൻഡിങ് കഴിഞ്ഞ് കണ്ടില്ലേ. മതി. ബാക്ക് സൈഡിലും അതുപോലെ ഗ്രൈൻഡ് ചെയ്ത് കളയണം. മൊത്തം പൊടിയും കിട്ട പോണ്.
ഇപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് പെയിൻറ്റിങ് ആണ്. ഇപ്പോൾ ഓരോ ഗ്യാപ്പിലും എല്ലാ ഗ്യാപ്പിലും നമ്മൾ ബോഡി ഫില്ലർ ഫില്ല് ചെയ്ത് അതുപോലെ പേപ്പർ പിടിച്ച് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പെയിൻറ്റിങ്ങാണ്. ഈ പെയിൻറ്റിങ്ങിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ സാറ്റിൻ എനാമൽ എന്ന് പറഞ്ഞിട്ട് ഈ കളറിനാണ്, തേക്കിൻ്റെ കളർ പെയിൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ നമുക്ക് ഈ പെയിൻറ്റ് ആദ്യം വേറൊരു ജാറിലോട്ട് മാറ്റിയിട്ട് അതിൽ ടെർപ്പൻ്റ് മിക്സ് ചെയ്യണം. ഏകദേശം ഒരു കുറച്ച് ലൂസാക്കുന്ന അളവിൽ ടെർപ്പൻ്റ് മിക്സ് ചെയ്യാം. മൂടി വെക്കണം, അല്ലെങ്കിൽ കട്ടായി പോകും. ഈ ടെർപ്പൻ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. തിന്നർ, യൂണിവേഴ്സൽ തിന്നർ എന്ന് പറയും. ഇത് ലേശം മിക്സ് ചെയ്തെടുക്കുക, എന്നിട്ട് നല്ല ഇളക്കി കൊടുക്കണം. നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ പെയിൻറ്റിങ് സെക്ഷൻ തീർന്നു. ഇതൊന്ന് ഡ്രൈ ആയിട്ട് വേണം നെക്സ്റ്റ് ഇതിൻ്റെ മേലൊരു കോട്ടിങ്, വേറൊരു കോട്ടിങ് വരയ്ക്കാണ്ട്, വുഡിൻ്റെ കോട്ടിങ്. അപ്പോൾ ഇനി നമുക്ക് നാളെ ചെയ്യാൻ ബാക്കി. മരത്തിൻ്റെ കളർ കിട്ടണമെങ്കിൽ 3 പെയിൻറ്റ് മിക്സ് ചെയ്യണം. ഒന്ന് ഈ കാണുന്ന കളറ്, ഒന്ന് റെഡ്, ഒന്ന് ബ്ലാക്ക്. നമ്മൾ റെഡും ആ കളറും മിക്സ് ചെയ്ത് ഇനി ബ്ലാക്ക് കൂടെ മിക്സ് ചെയ്യും. അപ്പോഴാണ് ആ തേക്കിൻ്റെ കറക്റ്റ് കളർ കിട്ടുന്നത്. നല്ല മിക്സ് ആക്കി, അല്ലെങ്കിൽ ഞാൻ മറ്റേ റെഡും മറ്റേ ഇതിനിങ്ങനെ എടുക്കുമ്പോൾ അങ്ങനെ ആവുന്നുണ്ട്. എടുക്കുമ്പോൾ ചിലപ്പോൾ റെഡ് കൂടുതൽ കിട്ടുന്നുണ്ട്, അവിടെ തട്ടാനിട്ട്. ഏകദേശം ഒരു കളറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ വരച്ച് കൊടുക്കുക. അങ്ങനെ തന്നെ കറക്റ്റായല്ലോ. ഇങ്ങനെ ഫുള്ളായിട്ട് വരച്ച് കൊടുക്കണം എല്ലാ ചെയറിലും. പിന്നെ അതിന് ശേഷം അതിന് മേലെ ക്ലിയർ അടിക്കുക. അതുകൂടെ നമ്മളെ വർക്ക് ഫിനിഷ് ആകും. അതുപോലെ എല്ലാത്തിലും എല്ലാ മുക്കും മൂലയിലും ഇങ്ങനെ വരച്ചു കൊടുക്കണം. എന്നിട്ട് ഡ്രൈ ആയതിനു ശേഷം നമുക്കെല്ലാത്തിനും കൂടെ ഒരുമിച്ച് ക്ലിയർ അടിക്കാം. തുടച്ചിട്ടൊന്നുമില്ല. ഇത് കലാകാരൻ മണിരത്നം ടൗസറൊക്കെ ഇട്ട് വന്നിക്കണ്. സാധനം കയ്യിലുണ്ട്. ആശാന്റെ കലവിരുതാണ് ഈ കാണുന്നതൊക്കെ. ഇപ്പോൾ ഏകദേശം തീർന്നു തുടങ്ങി കേട്ടോ നമ്മളെ വർക്ക്. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഡ്രൈ ആയിട്ട് നാളെ ചെയ്യാം. കോട്ടിങ്, ലാസ്റ്റ് കോട്ടിങ് നമുക്ക് നാളെ അടിക്കാം. ഇപ്പോൾ നിങ്ങൾ പോയതുകൊണ്ട് ബീഫും ചോറും കഴിച്ചിട്ട് വരാം. നമുക്കിനി ലാസ്റ്റ് കോട്ടിങ് ചെയ്യാനുണ്ട്. ഇതാണ് സംഭവം. സ്ലീക്ക് എന്നിട്ട് ടോപ്പ് കോട്ട്, വുഡിനടിക്കുന്ന ടോപ്പ് കോട്ട്, ഇതാണ് നമുക്ക് അടിക്കാനുള്ളത്. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. വേറെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് മുക്കുക, കുറച്ച് തിന്നർ മിക്സ് ചെയ്യണം. 5 to 10% തിന്നർ മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക. ലാസ്റ്റ് കോട്ടിങ്ങാണ്. പിന്നെ മുകളിൽ ഇതിനൊരു പ്രൊട്ടക്ഷനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ കളറ് പോകും. ആ കളർ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അടിക്കുന്നത്. ഇതിങ്ങനെ വലിച്ചടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകിയ പാടുകൾ വരും. അപ്പോൾ ഗൈസ്, നമ്മളെ മിഷൻ കംപ്ലീറ്റ് ആയി. നമ്മളെ ലാസ്റ്റ് കോട്ടിങ് എല്ലാം കഴിഞ്ഞ് മറ്റേ പഴയ കസാല ഉണ്ടല്ലോ, അതാണ് ഇത്. ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തൊന്നുമില്ല, ഞങ്ങൾ 3 ആളും കൂടെ. ഒരു കൈവന്നാണ്. എന്റെ കഴിവെന്ന് മാത്രം പറയാൻ പറ്റില്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നപ്പോൾ ഇത്ര സെറ്റപ്പിലാക്കാൻ പറ്റി. പിന്നെ ഫുള്ള് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഞങ്ങളെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവർക്കും
ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനലിൽ ഒരു പേര് മാറ്റിയിട്ടുണ്ട് ചാനലിലെ മിക്സ് മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇടുക. പിന്നെ ഞങ്ങളെ പുതിയ പുതിയ വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തി വെക്കുക. അപ്പോൾ ഞങ്ങളെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ അമർത്തി വെക്കുക. ഓക്കെ.